എന്തല്ല എല്ലാവർക്കും സുഖം തന്നെയാ. നമുക്കിന്നൊരു ബീട്രൂട്ട് റൈസ് ഒരു ലഞ്ച് ബോക്സ് റെസിപ്പി ആയാലോ. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നല്ല കളർഫുള്ളായിട്ടില്ലേ, കളർഫുള്ള് പോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. എന്തെല്ലാം വേണ്ടത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പൊന്നി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ബാസ്മതി റൈസോ ഇനി കയമ റൈസോ ഏത് വേണമെങ്കിലും എടുക്കാം. നല്ലോണം ഒരു 3-4 പ്രാവശ്യം ഈ അരി ഒന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. ഒരു 20 മിനിറ്റ് അത് അവിടെ നിന്ന് കുതിരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയെല്ലാം മുറിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ 1 പട്ട പൊട്ടിച്ചങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ബേലീഫ് നുള്ളിപ്പറിച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് 1 ഏലക്കായും 2 സ്റ്റാർ അനൈസിൻ്റെ കഷ്ണമാണ്, അത് പൊട്ടിച്ചെടുത്തതാണ്. പിന്നെ 2 ഗ്രാമ്പൂ, പിന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിഞ്ജീരകത്തിന് പകരം നല്ല ജീരകം ചേർക്കാം. അതായാലും മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഈ സമയത്ത് 1 വലിയുള്ളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം വഴറ്റിക്കോ. നല്ലോണം പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. അത് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. കൈവെക്കാണ്ട് ഇളക്കണേ, ഇല്ലെങ്കിൽ വെളുത്തുള്ളി അടിയിൽ പോയിട്ട് അങ്ങ് പറ്റിപ്പോവും. അപ്പോൾ ഒരുവിധം നല്ല അതിൻ്റെ പച്ചമണമെല്ലാം പോയി വരുമ്പോഴത്തേക്ക് നമുക്ക് 1 തക്കാളി നല്ലോണം പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താൽ തക്കാളി പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ അത് നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി ഈ സമയത്തല്ലേ. അപ്പോൾ അതാ നല്ലോണം തക്കാളി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 പച്ചമുളക് ഇട്ടാൽ അതിനൊരു പ്രത്യേക മണമായിരിക്കും. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1 ബീട്രൂട്ട് കുറച്ച് വലിപ്പത്തിൽ മുറിച്ചിട്ടിട്ട്, ഇതൊരു കപ്പുണ്ട് ബീട്രൂട്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളകാണ് ഞാൻ ചേർക്കുന്നത്. എനിക്ക് കുട്ടികളുള്ളവർ പിന്നെ കുട്ടികൾക്കെല്ലാം കഴിക്കാൻ അത് ഈ കണക്ക് തന്നെ ചേർത്താൽ മതി കേട്ടോ. കുറച്ചുകൂടി എരിവ് വേണമെന്നുള്ളവർ കൂട്ടി ഇട്ടോളി, ഇതാകുമ്പം കറക്റ്റാണ്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തത്. എല്ലാം കൂടി അതിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം 1/4 കപ്പ് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇതാണ് ഇനി കളറ് കൊടുക്കുക. പിന്നെ വളരെ കുറച്ച് പുതിന ഇല അതും കൂടി ചേർത്തിട്ട്, അധികമൊന്നും വേണ്ട കേട്ടോ, മണം വല്ലാണ്ട് കൂടിപ്പോവും. 1/4 കപ്പ് പച്ചപ്പട്ടാണി, അത് ഞങ്ങളടുത്ത് ഉണങ്ങിയ പട്ടാണിയാണ് ഉള്ളെങ്കിൽ തലേന്ന് കുതിർത്ത് വെച്ചിട്ട് അങ്ങിട്ട് കൊടുത്താൽ മതി. അരീൻ്റെ കൂടെ കിടന്നത് വെന്തോളും. അപ്പോൾ അരി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചത് 20 മിനിറ്റ് ആയാലും ഞാൻ അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇട്ട അരിക്ക് അത് കറക്റ്റാണ്. നിങ്ങളെ അരീൻ്റെ കണക്കിനനുസരിച്ചുള്ള വെള്ളം ചേർത്തോ. ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കുക്കർ മൂടി വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അത് വിസിൽ വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊരു ചമ്മന്തി പൊടിക്കാം. അതിന് 1 പച്ചമുളകും 2.5 ടേബിൾ സ്പൂൺ തേങ്ങയും കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും, പിന്നെ 1 പകുതി ലെമണ് അതും പിഴിഞ്ഞു കൊടുക്കുക അതിലേക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നിങ്ങളടുത്ത് കുട്ടി ഉരലില്ലേ, അതിൽ ഇടിച്ചാൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അതിന് മെനക്കെടുന്നില്ല, ഇതിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ചോറെന്തായി നോക്കാം. വിസിലെല്ലാം ഇറങ്ങിയിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് ചൂടോടുകൂടി ആവിയിൽ തന്നെ കുറച്ച് മല്ലിയിലയും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് നല്ലോണം ആവിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ നെയ്യ് എല്ലാവരുടെയും എത്തും, മല്ലിയിലേൻ്റെ മണം എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ചോറ് റെഡി. ഈ ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കും എല്ലാവർക്കും
നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ താങ്ക് യു.